പത്തനംതിട്ട അയിരൂരിൽ ഇടഞ്ഞ ആന ആറ്റിൽ ചാടി. അയിരൂരിലെ ആനപ്രേമികൾ പാട്ടത്തിനെടുത്ത സീത എന്ന ആനയാണ് ഇടഞ്ഞത്. കരയ്ക്ക് കയറ്റാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. വിവരങ്ങളുമായി ഇപ്പോൾ ശ്യാമപ്രസാദ് ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. ശ്യാം, എന്തായിരുന്നു സംഭവം? ആന ഇപ്പോൾ എവിടെയുണ്ട്? ആറ്റിൽ തന്നെയാണ്. പത്തനംതിട്ട അയിരൂരിൽ ആന ഇടഞ്ഞിരിക്കുന്നത്. അയിരൂരിലെ ഒരു സംഘം ആനപ്രേമികളായിരുന്നു ഈ പാട്ടത്തിന് ആനയെടുത്തത്. സീത എന്നാണ് ഈ ആനയുടെ പേര്. ഇത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പേ അയിരൂരിലെ ഈ ആനപ്രേമികളെല്ലാം തന്നെ പാട്ടത്തിനടുത്ത് കൊണ്ടുവന്ന് ഇവിടെ തടിപിടിക്കാനായി എത്തിച്ചതായിരുന്നു ഈ ആനയെ. തുടർന്ന് ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി ആനയെ പത്തനംതിട്ട പമ്പയാറ്റിന് സമീപമുള്ള അയിരൂരിന്റെ കടവിലുള്ള പമ്പയാറ്റിൽ കുളിപ്പിക്കാനായി ഇറക്കിയിരുന്നു. ഇതിൽ ആദ്യം തവണ കുളിപ്പിച്ച് പാപ്പാന്മാർ ആനയെ കയറ്റാൻ ശ്രമം നടങ്ങിയപ്പോൾ ഇവരോട് പിണങ്ങി എന്ന ഭാവത്തിൽ ആന നദിയുടെ മധ്യഭാഗത്തേക്ക് എത്തുകയും ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ കുളിച്ച് നീരാടി തിമിർക്കുകയും ചെയ്യുന്നതായിരുന്നു പിന്നെ കണ്ടത്. പിന്നെ ഉണ്ടായ 2 മണിക്കൂറുകൾ ആന ഇപ്പോൾ നദിയിൽ തന്നെ, ഈ പമ്പാ നദിയിൽ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. പാപ്പന്മാർ പലവിധത്തിൽ ഇരുകരകളിൽ നിന്നുകൊണ്ടും ആനയെ പലവിധത്തിൽ അനുനയിപ്പിച്ചുകൊണ്ട് കരയ്ക്ക് കയറ്റാൻ ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഈ ഘട്ടങ്ങളെല്ലാം തന്നെ വിഫലമാകുകയായിരുന്നു. 2 കരകളിൽ നിന്നും, അതായത് ഈ പമ്പയാറ്റിന്റെ ഒരു കരയിൽ നിന്ന് മറ്റൊരു കരയിലേക്ക് നോക്കിയാൽ തന്നെ കഴിയുന്ന സാധിക്കുന്ന തരത്തിലാണ്. അതിനാൽ തന്നെ ഈ പാപ്പാന്മാർ 2 കരകളിൽ നിന്നുകൊണ്ടും ആനയെ അനുനയിപ്പിച്ചുകൊണ്ട് കരയ്ക്ക് കയറ്റാനുള്ള ശ്രമങ്ങളെല്ലാം തന്നെ നടത്തിയിരുന്നു. ഇതിനിടെ അല്പസമയം മുമ്പേ ഒരു പാപ്പാൻ, ആനയുടെ 1-ാം പാപ്പാൻ ആനയുടെ പുറത്ത് കയറിക്കൊണ്ട് ഇത്തരത്തിൽ ഉള്ള ശ്രമങ്ങൾ നടത്തി കരയിലേക്ക് ആനയെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഇത് ആനയുടെ 1-ാം പാപ്പാനെ നദിയിലേക്ക് തള്ളിയിട്ടുകൊണ്ട് വീണ്ടും നദിയിൽ ഇപ്പോഴും നീരാടി മുങ്ങി തിമിർത്തുകൊണ്ട് നടക്കുന്ന ഈ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുക. ഇത്തരത്തിൽ ഈ ദൃശ്യങ്ങളാണ് ഇപ്പോഴും ഇവിടെ നിന്നുള്ളത്. അല്പസമയം മുമ്പേ ആന കരയ്ക്ക് പകുതിയോളം കയറുകയും പൂർണ്ണമായി കരയ്ക്ക് കയറിയ നിലയിലായിരുന്നു. എന്നാൽ ഇതെല്ലാം മാറി വീണ്ടും ആന നദിയുടെ മധ്യഭാഗത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ പാപ്പന്മാർ പഴക്കുലയും മറ്റുമായി ആനയെ അനുനയിപ്പിച്ച് കരയ്ക്ക് കയറ്റാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. എന്തായാലും ഇപ്പോൾ ഈ ഒരു പ്രവർത്തനം തുടങ്ങിയിട്ട് തന്നെ 2 മണിക്കൂറോളമായി. എന്തായാലും ഇപ്പോഴും ഈ ഒരു കാഴ്ച കാണാനും ഇങ്ങോട്ടേക്ക് ആളുകൾ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. പലയിടങ്ങളിൽ നിന്ന് കേട്ടവർ തന്നെ ഈ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എലിഫന്റ് സ്ക്വാഡ് അടക്കമുള്ളവരെ വിവരമറിയിച്ചിട്ടുണ്ട്. ഇവരും ഈ സ്ഥലത്തേക്ക് ഉടൻ പുറപ്പെടും. അജിംഷാദ്. ശ്യാമപ്രസാദ് ആണ് വിവരങ്ങൾ നൽകിയത്.